ഗോവയിലെത്തിയതിൻ്റെ ആദ്യ ദിവസം ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഒരു ബോട്ട് ട്രിപ്പാണ്. ഒരുപാട് കെസനോകളും പിന്നെ ബ്രിഡ്ജും പിന്നെ അതുപോലെ തന്നെ ഒരു കോട്ടയെല്ലാം കണ്ടുകൊണ്ട് പോകുന്നൊരു അടിപൊളി ട്രിപ്പ്. 350 റുപ്പീസേ ഉള്ളൂ പെർ പേഴ്സണ്. അപ്പോൾ ഞങ്ങൾ അതിൽ പോകാമെന്നുള്ള ഐഡിയയിൽ കാലത്ത് തന്നെ വന്നിട്ട് ബിഗ് ഡാഡി കെസനോൻ്റെ അടുത്തുനിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ അടുത്താണ് തൊട്ട് ഓഫീസിൽ നിന്ന് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത ശേഷം അങ്ങോട്ട് കൊണ്ടുപോകാൻ അവിടെ നിന്ന് ഒരു പയ്യൻ ബൈക്കിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ പോകുന്ന വഴി തന്നെ സൂപ്പറാണ്. തൊട്ടടുത്ത് കാണുന്നതാണ് ബിഗ് ഡാഡി കസിനോയും മെജസ്റ്റിക് പ്രൈഡും. ആ റോഡിന് അഭിമുഖമായി കടലിന് അഭിമുഖമായാണ് ആ റോഡ് പോകുന്നത്. ആ റോഡ് പോകുന്ന ആ വഴി തന്നെ അടിപൊളി ഗംഭീരമാണ്. നല്ല വൃത്തിയോടെ സൂക്ഷിക്കുന്ന റോഡ്. അതിൽ പോകുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ നങ്കൂരമിട്ടിരിക്കുന്ന ഒരുപാട് കപ്പലുകൾ കാണാൻ പറ്റും. ഈ കപ്പലുകളെല്ലാമാണ് അടിപൊളി കസിനോകളായിട്ട് ഗോവയിൽ ഫേമസ് ആയിട്ടുള്ളത്. പലതരത്തിലുള്ള കപ്പലുകളും പല വിധത്തിലുള്ള സൂപ്പർ കസിനോകളാണ്. അതിലേറ്റവും ടോപ്പ് ഭയങ്കര ഫേമസ് എന്ന് പറയുന്നത് ബിഗ് ഡാഡി കസിനോ ആണ്. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കാറിലുണ്ട്. അവരാണ് ഈ ഡാൻസ് കളിച്ചിട്ട് വരുന്നത്. ഞാൻ മാത്രമാണ് ബൈക്കിൽ വന്നിട്ടുള്ളത്. വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ നേരെ എത്തിയത് മിരാമർ ബീച്ചിൻ്റെ എൻട്രൻസിലാണ്. മിരാമർ ബീച്ചിൽ നിന്നാണ് ഈ ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. മിരാമർ ബീച്ച് തലസ്ഥാനമായ പഞ്ചിമിൽ തന്നെ ഉള്ള വലിയ ഫേമസ് ബീച്ചാണത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു സൂപ്പർ ബീച്ച്. ഒരുപാട് ഈന്തപ്പനകൾ നിറഞ്ഞ സ്ഥലമാണ്, ബീച്ചാണ് ഈ മിരാമർ ബീച്ച്. അതുപോലെ തന്നെ നല്ല പോഷ് ഏരിയ, ഗോവയിലെ ഏറ്റവും ടോപ്പ് പോഷ് ഏരിയ ഈ ഭാഗത്താണ്. മിരാമർ ബീച്ചിൻ്റെ പരിസരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും പോഷ് ഏരിയ എന്ന് പറയാം മിരാമർ ബീച്ച്. ഒരുപാട് നല്ല റെസ്റ്റോറൻറ്റുകളും കഫേകളും ബാറുകളും പബ്ബുകളൊക്കെ ഈ മിരാമർ ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ലോകപ്രശസ്തമായ എല്ലാ ട്രെൻഡി കഫേകളും അതുപോലെ പിസ്സ ഹട്ട്, അതുപോലെ സ്റ്റാർബക്സ്, അതുപോലെ ഏറ്റവും ട്രെൻഡി ആയിട്ടും ഫേമസ് ആയിട്ടുള്ള എല്ലാ വേൾഡ് ബ്രാൻഡിൻ്റെയും ഷോപ്പുകൾ ഈ പരിസരത്ത് തന്നെ ഉണ്ട്. വലിയ തിരക്കില്ലാത്ത സമയത്താണ് ഞങ്ങൾ ഏർലി മോർണിംഗ് തന്നെ ഞങ്ങളവിടെ എത്തി. ഏകദേശം ഒരു 10 മണിയാകുമ്പോഴേക്കും ഞങ്ങളിവിടെ എത്തി. വേഗം ഇവിടെ കൊണ്ട് ടിക്കറ്റ് കാണിച്ചിട്ട് ഇവർ തരുന്നൊരു ടിക്കറ്റ് മേടിച്ച് വേണം നമ്മൾക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇവർ 8 പേർക്കുള്ള ഒരു സ്ലിപ്പ് എഴുതി തന്നു. അതുപോലെ ഷെയിൻ എന്ന് പറഞ്ഞ ബോട്ടാണെന്ന് വരുന്നു പറഞ്ഞു. അങ്ങനെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഷെയിൻ എന്ന ബോട്ട് എത്തിയത്. ഞങ്ങളെല്ലാവരും കയറി. ഏകദേശം ഒരു 10-45 പേര് 50ഓളം പേര് യാത്ര ചെയ്യുന്ന ബോട്ട്. നൈസ് ആംബിയൻസ്, അതുപോലെ അത്യാവശ്യം സൂപ്പർ മ്യൂസിക്കുമായിട്ട്. നേരെ കാണുന്നത് ഹോട്ടൽ എന്ന് പറഞ്ഞാൽ 5 സ്റ്റാർ ഹോട്ടലാണ്. ഗോവ മാരിയറ്റ് റിസോർട്ട് ആൻഡ് സ്പാ എന്ന് പറയുന്നത്. അത്യാവശ്യം ഭയങ്കര ഫെസിലിറ്റി ഉള്ള 5 സ്റ്റാർ ഹോട്ടൽ. പെർ ഡേക്ക് ഒരു 25,000 to 35,000 ആണ് ഒരു ദിവസത്തെ മാത്രം വാടക വരുന്നത് ആ ഹോട്ടലിൻ്റെ. അത്രയും വലിയ ഹൈ ലക്ഷറി ഹോട്ടലാണത്. മിരാമർ ബീച്ചിന് ഏകദേശം 10 മിനിറ്റ് ദൂരം പോലും ഇല്ല, അത്രയും അടുത്താണ് ആ ഹോട്ടലുള്ളത്. കടലിലോട്ട് ഇറങ്ങിയ ഉടനെ തന്നെ ബോട്ടിൽ നിന്ന് നമുക്ക് ബിയറോ അതുപോലെ എന്ത് വേണമെങ്കിൽ മേടിക്കാം, ലിക്കറും മേടിക്കാം. എൻ്റെ തമിഴ്നാട്ടിൽ നിന്നുള്ള കൂട്ടുകാരന്മാരെ കിട്ടി, സുരേഷും ശ്രീനിവാസ് എന്ന് പറഞ്ഞിട്ട്. അവർ ഹൊസൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നിന്ന് 2 പേരും കൂടെ കറങ്ങാൻ വന്നിരിക്കുകയാണ്. എത്ര വേണമെങ്കിലും ബിയർ വാങ്ങിച്ച് കുടിച്ചിട്ട് നമുക്ക് ഡാൻസ് കളിക്കാം. നമുക്ക് ഇഷ്ടപ്പെടുന്ന പാട്ട് വെച്ച് തരും. അതാണ് ഈ യാത്രയുടെ ഹൈലൈറ്റ് തന്നെ. ആദ്യം നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് ഡോൾഫിനെ കാണാനാണ്. ഡോൾഫിൻ വരുന്ന ഏരിയയിൽ കൊണ്ട് ബോട്ട് കുറച്ച് നേരം നിർത്തിയിടും ഡോൾഫിനെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് നോക്കി നിന്നാലേ നമുക്ക് ആ സാധനം ഓങ്ങി വരുന്ന കാണാൻ പറ്റൂ. ഡോൾഫിൻ വരും. ഡോൾഫിൻ വരൂ. ഡോൾഫിൻ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കസിനോകളുടെ ഏരിയയിലാണ്. ഇത് ബിഗ് ഡാഡി കസിനോ, അതിൻ്റെ തൊട്ടടുത്തപ്പുറത്ത് ഉള്ളത് കിങ് കാസിനോ. അതിൻ്റെ അപ്പുറത്ത് ഓപ്പോസിറ്റായിട്ട് പാർക്ക് ചെയ്തിട്ടുള്ളത് ഡെൽറ്റ റോയൽ എന്ന് പറഞ്ഞിട്ടുള്ള കപ്പൽ. ഇത് 3 ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കസിനോകളാണ്. ഈ ഭാഗങ്ങളിലാണ് ഗോൽമാലും സിംബ എന്ന് പറഞ്ഞ മൂവീസൊക്കെ ഷൂട്ട് ചെയ്തു എന്നാണ് പുള്ളി പറയുന്നത്. ഓരോ ഗോവൻ യാത്രയിലും നിർബന്ധമായി കണ്ടിരിക്കേണ്ട കസിനോകളിലൊന്നാണ് ഡെൽറ്റൻ റോയൽ പ്രോപ്പർട്ടിയിൽ പ്രവേശിക്കാൻ നിങ്ങൾക്ക് പഞ്ചിൻ ജെട്ടിയിൽ നിന്നോ അതോ റൈസ് മാംഗോസ് ജെട്ടിയിൽ നിന്നും ഫീഡർ ബോട്ട് ലഭിക്കും. 2 ആക്സസ് ഉള്ള ഒരു
കസിനോ ഗോവയിൽ ഇതാണെന്ന് പറയാം. ഈ കാണുന്നത് ബിഗ് ഡാഡി കസിനോ. ബിഗ് ഡാഡി കസിനോ ആണ് ടോപ്പ്, ഗോവയിലെ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത്. മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് പറയാം നമ്മൾക്ക്. പക്ഷേ അതിൽ ആക്സസ് ചെയ്യാൻ നല്ല പൈസയാണ്, നല്ല കോസ്റ്റ്ലിയാണ്. 3500 rupees പെർ പേഴ്സണ് എൻട്രൻസ് ഫീ ആണ്. 2 ജഗ് ബിയർ അതിൽ നമുക്ക് ഇൻക്ലൂഡഡ് ആണ്. അതിൽ കുറച്ച് പിന്നെ നമുക്ക് ഫുഡ് ഐറ്റംസും ഈ 3500 അവൈലബിൾ ആണ്. പിന്നെ ഗെയിം കളിക്കാനൊക്കെ നല്ല പൈസ വേണം. ഈ ഏരിയ തന്നെ അറിയപ്പെടുന്ന ബിഗ് ഡാഡിയുടെ പേരിലാണ്. നമ്മൾ അപ്പുറത്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത ഭാഗങ്ങൾ അറിയപ്പെടുന്ന മൊത്തം ബിഗ് ഡാഡിയുടെ പേരിലാണ്. ആ ഏരിയ തന്നെ പനാജി ഏരിയയിൽ ബിഗ് ഡാഡി എന്ന് പറഞ്ഞാലാണ് അത്രയും ഫേമസ്. ലോ ബഡ്ജറ്റിൽ ഇപ്പോൾ ഗോവ കാണാൻ വരുമ്പോൾ നമുക്ക് ബിഗ് ഡാഡി ഒന്നും ആലോചിക്കാനും പോലും പറ്റില്ല. കാരണം എൻട്രൻസ് തന്നെ 3500 വേണം. പിന്നെ ഗെയിംസിനൊക്കെ അടിപൊളി പൈസ വേണം. ഒരുപക്ഷെ മില്യണറാവും കളിച്ച് ഗെയിം കളിച്ചിട്ട്. ചിലപ്പോൾ നമ്മൾ വട്ടപ്പൂജ്യമാവും. നമുക്ക് ചെറിയ ബഡ്ജറ്റിലൊന്നും ആക്സസ് ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു 350 rupeesന് ഈ ബോട്ട് റൈഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കസിനോകളുടെ അടുത്തുകൂടെ നമുക്ക് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് അടുത്ത് നിന്ന് കാണാൻ പറ്റും. അത് മണ്ടോവി നദിയിൽ നങ്കൂരം ഇട്ടിരിക്കുന്ന കപ്പലുകളാണ് കസിനോ ആയിട്ട് മാറ്റിയിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഐഡിയ ആണ്. സജിയും കൂട്ടുകാരന്മാരും നല്ല എൻജോയ് മൂഡിലാണ്. നല്ല തണുത്ത കാറ്റടിക്കുന്നതുകൊണ്ട് വെയിലൊന്നും അറിയുന്നില്ല. അതിൻ്റെ ഒപ്പം തണുത്ത ബിയറും കൂടി ആകുമ്പോൾ അടിപൊളി ആംബിയൻസിൽ നമുക്ക് യാത്ര ചെയ്യാം. ഗോവയിലെ മികച്ച കാസിനോകളിലൊന്നാണ് മജസ്റ്റിക് പ്രൈഡ്. മജസ്റ്റിക് പ്രൈഡ് കാസിനോയിൽ ഇന്ത്യൻ ഗെയിമുകൾ മാത്രമല്ല ഇൻ്റർനാഷണൽ ഗെയിമുകൾ അവൈലബിൾ ആണ്. അതുപോലെ ഓൺ ബോർഡ് റെസ്റ്റോറൻറ്റ്, അതുപോലെ ഫുഡ്, പബ്ബ്, ബാറ്, അതുപോലെ എല്ലാതും ടോപ്പ് ഫെസിലിറ്റീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത് കാസിനോ മജസ്റ്റിക് പ്രൈഡ്. കാസിനോയിൽ എല്ലാ വൈകുന്നേരങ്ങളിലാണ് ഈ കാസിനോകൾ ഉണരുന്നത് തന്നെ എന്ന് പറയാം. രാത്രി ഫുള്ള് നീണ്ടു നിൽക്കുന്ന പരിപാടികളായിരിക്കും അതിൽ മജസ്റ്റിക് പ്രൈഡ് എന്ന് പറയുന്നത് ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു കാസിനോ ആണ് മജസ്റ്റിക് പ്രൈഡ്. പിന്നെ എത്തിച്ചേർന്നത് MV കാസിനോ റോയൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ കപ്പലിൻ്റെ അടുത്താണ്. ഇതും ഒരു അടിപൊളി കാസിനോ ആണ്. ഇതും ഒരു വലിയ ഷിപ്പാണ്. അത് നങ്കൂരം ഇട്ടിരിക്കുന്നത് പനാജി സിറ്റിയോട് ചേർന്ന് തന്നെയാണ് നങ്കൂരം ഇട്ടിരിക്കുന്നത്. ഈ കടലെടുക്കൻ്റെ ഈ ഭാഗത്തെല്ലാം കാണുന്നത് പബ്ബുകളും ബാറുകളും തന്നെയാണ്. എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നു ഗോവ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം ഇതുപോലത്തുള്ള ദ്വീപുകളിനെ ബന്ധിപ്പിച്ച് പാലങ്ങൾ, അതിനോട് കടലിനോട് അഭിമുഖമായിട്ടുള്ള ബാറുകളും അതുപോലെ പബ്ബുകൾ, അതുപോലെ റിസോർട്ടുകൾ, വളരെ സൂപ്പർ ഏരിയ ആണ്. ഇവിടുന്ന് നോക്കുമ്പോൾ ഈ ഭാഗങ്ങളെല്ലാം തന്നെ കിങ് ഈസ് കിങ്, അക്ഷയ് കുമാറിൻ്റെ മൂവി, അതുപോലെ ഗോൽമാൽ, അതുപോലെ ബാഗി 2 ഇതുപോലുള്ള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഏരിയകൾ കൂടിയാണ് ഇത്. ഇതുപോലത്തെ കാസിനോകളിലും ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് ഹിന്ദി സിനിമകൾ. ചേർന്ന ഭാഗം എന്ന് പറയുന്നത് ക്രൂയിസ് ബോട്ടുകൾ പാർക്ക് ചെയ്യുന്ന ഏരിയയാണ്. ഇത് നമുക്ക് പ്രൈവറ്റായിട്ട് ഒരു ബാച്ചിനൊക്കെ നമുക്ക് ക്രൂയിസ് ബോട്ടുകൾ റെൻറ്റിന് എടുക്കാം. അതൊക്കെ കുറച്ച് പൈസ കൂടുതലാവുന്നതേ ഉള്ളൂ. പക്ഷെ പ്രൈവറ്റായിട്ട് നമുക്ക് പാർട്ടി അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്രൂയിസ് ബോട്ടുകൾ റെൻ്റെടുത്ത് ചെയ്യാവുന്നതാണ്. ഇന്ന് ഈ റോഡിൻ്റെ അപ്പുറത്താണ് ഓൾഡ് ഗോവയുടെ സെക്രട്ടേറിയറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ മാറ്റി പഴയ ഗോവ സെക്രട്ടേറിയറ്റ് ഈ ഭാഗത്തായിരുന്നു. അതുപോലെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഏരിയകൾ കൂടിയാണ് ഈ കാണുന്നതെല്ലാം. ക്രൂസ് ബോട്ടുകളാണ് കൂടുതൽ നിർത്തിയിട്ടിരിക്കുന്നത്. ഈ ക്രൂസ് ബോട്ടുകളിലൊക്കെ ഈവനിങ് ആയിരിക്കും കൂടുതലായിട്ട് പോവുക കടലിലോട്ട്. അപ്പോഴാണ് ഒരുപാട് ഗസ്റ്റുകൾ വന്നിട്ട് റെൻറ്റിനെടുത്തിട്ട് പോകുന്നത്. പുള്ളി പറയുന്നത് ആ ഫിഷിംഗ് ജെട്ടി കാണുന്നത്, ആ ദൂരത്ത് കാണുന്നതിൻ്റെ പേര് മാലിം ഫിഷിംഗ് ജെട്ടി എന്നാണ്. അത് അവിടെ ചുപ് ചുപ്ക് എന്ന് പറഞ്ഞുള്ള ഹിന്ദി പടം ഷൂട്ട് ചെയ്തു എന്നാണ് പുള്ളി പറയുന്നത്. അടൽ സേതു എന്നു പേരുള്ള പാലമാണത്. മണ്ടോവി പാലം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് പനാജിക്കും പോർവോർമിനും ഇടയിൽ പോകുന്ന ഗോവയിലെ കേബിളൈസ്ഡ് പാലമാണത്. ഇത് മണ്ടോവി നദിയുടെ വേലിയേറ്റ് ഭാഗത്തിന് മുകളിലൂടെ NH-66 കടന്നു പോകുന്നതാണ് ഈ പാലം. ഇത് ഇന്ത്യയിലെ 3ാമത്തെ നീളമേറിയ കേബിളൈസ്ഡ് പാലമാണ്. ഇത് ഒരുപാട് ഉയരം, 30 മീറ്ററിന് മുകളിൽ ഉയരമുള്ളത് കൊണ്ട് തന്നെ 2 വീലേഴ്സും മുച്ചക്ര വാഹനങ്ങളും കാളവണ്ടികളും ഇതിൽ കൂടെ പ്രവേശിക്കുന്ന വിലക്കുണ്ട്. കാരണം അത്രയും ഹൈറ്റിലാണ് ഈ പാലം നിലനിൽക്കുന്നത്. 2019 ഫെബ്രുവരി 5-നാണ് ഇത് ഔദ്യോഗികമായിട്ട് ഗവൺമെൻറ് തുറന്നു കൊടുത്തിരിക്കുന്നത് ഈ പാലം. അത് കാണാൻ തന്നെ വളരെ ഭംഗിയുള്ള ഒരു സൂപ്പർ പാലമാണ്. നമ്മൾ തന്നെ ഞെട്ടിപ്പോവും ആ പാലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ. പാലത്തിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ട് ബോട്ട് തിരിച്ചു. ഈ കരയോട് ചേർന്നിട്ടാണ് പോകുന്നത്. ഇവിടെ ഒരുപാട് റിസോർട്ടുകളും ബാറുകളും
അതുപോലെ തന്നെ പബ്ബുകൾ, ഹോട്ടലുകളെല്ലാം ഈ സൈഡുണ്ട്. ഇവിടെ ബീച്ച് അധികം കാണുന്നില്ല. കാസാബക്കാടി, കിങ് ഫിഷർ, ബാലി ശ്രീലങ്ക അങ്ങനത്തുള്ള ഒരുപാട് റിസോർട്ടുകളും കസിനോകളും ഈ സൈഡുണ്ട്. ഒരുപാട് ഭംഗിയുള്ള ഏരിയ, പക്ഷെ ബീച്ചായിട്ടില്ല. കടലോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് എല്ലാതും പണിതിരിക്കുന്നത്. ടൂറിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് എത്തുന്നതാണ് റൈസ് മഗോസ് കോട്ട എന്ന് പറഞ്ഞത്. റൈസ് മഗോസ് കോട്ട വളരെ ഫേമസ് ആണ്, ഗോവയിലെ ഏറ്റവും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നമ്മൾക്ക് വേറെ വഴി കൂടെ ബൈ റോഡ് മാർഗവും വരാം, പക്ഷേ ഈ ബോട്ട് യാത്ര നടത്തുമ്പോൾ നമുക്കത് ഡയറക്റ്റായിട്ട് കാണാൻ പറ്റും. 1551 പോർച്ചുഗീസുകാർ പണി കഴിപ്പിച്ച കോട്ടയാണത്. മണ്ഡോവി നദിയുടെ അഴിമുഖത്തിന് സമീപത്തിൽ ഈ സൈഡ് ഏറ്റവും എൻഡിലാണ് ഈ കോട്ട പണി കഴിപ്പിച്ചിരിക്കുന്നത്. പോർച്ചുഗീസ് വാസ്തുവിദ്യയിലാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത് പണ്ട് കാലത്ത്. പിന്നെ ഇത് പല കാലഘട്ടത്തിലും വിപുലീകരിച്ചിട്ട് 1777 ഈ രൂപത്തിലോട്ട് ഡെവലപ്പായി മാറിയത്. ഈ കോട്ട ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തപ്പോൾ കുറേ കാലം ഇത് ജയിലായിട്ട് പ്രവർത്തിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പരിസരത്ത് തന്നെ റൈസ് മഗോസ് പള്ളി ഒന്നുണ്ട്, ചർച്ച്. അതും വളരെ ഭയങ്കര ഫേമസ് ആണ്. ഇത് കഴിഞ്ഞതോടെ തന്നെ 1.5 മണിക്കൂർ നീണ്ട ബോട്ട് യാത്ര അവസാനിച്ചു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ബോട്ട് യാത്ര. 350 റുപ്പീസിന് എന്തായാലും അത് വർത്താണ്. നമ്മൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് എന്തായാലും ചൂസ് ചെയ്യേണ്ടതാണ് മിറാമർ ബീച്ചിൽ വന്നിട്ട്. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. 1.5 മണിക്കൂർ ഫുൾ മ്യൂസിക്കോടെ ബോട്ടിൽ ഇരുന്ന് യാത്ര ചെയ്യാം, നമുക്ക് ഡാൻസ് കളിക്കാം, അതുപോലെ തന്നെ എല്ലാ എൻ്റർടൈൻമെൻറ്റും ഉണ്ട്. അതുപോലെ ചെറിയ പൈസയാണ്. നമുക്ക് ഒരുപാട് കസിനോകളെല്ലാം കാണാൻ പറ്റും ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ. അതുപോലെ പാലത്തിൻ്റെ അടിയിൽ നിന്ന് കാണാൻ പറ്റും. തമിഴ് ഫ്രണ്ട്സായ സുരേഷും ശ്രീനിവാസും പതുക്കെയാണ് ഇറങ്ങുന്നത്. അപ്പോൾ അവരെ ഒന്ന് ലാസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. ഫ്രണ്ട്സെല്ലാം അവരങ്ങോട്ട് നടന്നു മിറാമർ ബീച്ചിലോട്ട്. പതുക്കെയാണ് ആളുകൾ ഇറങ്ങുന്നത്, പേടിയായിട്ട്. കടലിൻ്റെ ഒരു വേവ്സ് കാണുമ്പോൾ കുറച്ച് പേടിച്ചിട്ടാണ് ആളുകൾ പതുക്കെ ഇറങ്ങുന്നത്. சந்தோஷம். ஃபோன் பண்ண மெசேஜ் போடுங்க இன்ஸ்டாகிராமில், நீங்கள் மெசேஜ் பண்ணுங்க, போடுறேன். தேங்க்யூ. நம்பர் கண்டிப்பாக ஷேர் பண்ணுறேன். ஓகேவா, தேங்க்ஸ்.